പണ്ടെന്ന ഒരു കള്ളിപ്പൂച്ച സിദ്ധുവിന്റെ മീൻ വറുത്തത് കട്ടു തിന്ന നാൾ മുതൽ അവന് പൂച്ചകളെ തീരെ കണ്ടുകൂടാ. അപ്പുറത്തെ വീട്ടിലെ കള്ളിപ്പൂച്ച ഇടയ്ക്കിടയ്ക്ക് അടുക്കളപ്പുറത്ത് പാത്തു വന്നാലും സിദ്ധുവിന്റെ തലവട്ടം കണ്ടാൽ ജീവനും കൊണ്ട് ഓടും. ഒരു ദിവസം വീടിന്റെ പിറകിൽ പൂച്ചയുടെ ചീറ്റൽ കേട്ടിട്ട് സിദ്ധു പാഞ്ഞു ചെന്നു. എന്റെ മീനെങ്ങാനും തൊട്ടാ നിന്നെ ഞാൻ തട്ടും, കേട്ടോടി പെരും കളി. പക്ഷേ മുറ്റത്തെ കാഴ്ച കണ്ടിട്ട് സിദ്ധു പേടിച്ചു പോയി. കള്ളിപ്പൂച്ച ഒരു ചെറിയ പാമ്പിനോട് മൽപ്പിടുത്തം നടത്തുകയായിരുന്നു. ചീറ്റി കൊത്താൻ വന്ന പാമ്പിന്റെ മുഖത്ത് അവൾ ഒരൊറ്റ അടി കൊടുത്തു. കാലുകൾ കൊണ്ട് ചവിട്ടി പിടിച്ച് കടിച്ചു കീറി. പാമ്പിനെ കീഴ്പ്പെടുത്തിയ ആവേശത്തിൽ സിദ്ധുവിനെ ഇടം കണ്ണിട്ട് നോക്കി നിന്ന കള്ളിപ്പൂച്ചയോട് സിദ്ധു അത്ഭുതത്തോടെ ചോദിച്ചു, നിനക്ക് പാമ്പിനെ ഒട്ടും പേടിയില്ലേടി? പൂച്ച കുറച്ച് വിനയം കൂട്ടിയിട്ടു. സിദ്ധു ഇതിലെ ഓടി നടക്കുന്നതല്ലേ, പാമ്പ് പോയിട്ട് പഴുതാര പോലും ഇതിലെ പോകാൻ ഞാൻ സമ്മതിക്കത്തില്ല. സിദ്ധു സങ്കടപ്പെട്ടു. നീ എന്നെ അങ്ങ് വികാരഭരിതരനാക്കിയല്ലോടി. നിന്നെ ഞാൻ എന്നും പറപ്പിക്കുന്നതല്ലേ, എന്നിട്ടും ഇത്രയ്ക്ക് സ്നേഹമോ? പൂച്ച ഒരു വളിച്ച ചിരിയിരിച്ചു. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും രണ്ട് മീൻ വറുത്തത് തന്നുകൂടെ സിദ്ധു? സിദ്ധു വളരെ സ്നേഹത്തോടെ പൂച്ചയെ തലോടി. എന്റെ മീൻ വറുത്തത് മോഹിച്ചാണ് നീ ഇങ്ങ് വന്നതെങ്കിൽ മീൻ പോയിട്ട് മീൻ്റെ മുള്ളു പോലും നിനക്ക് ഞാൻ തരത്തില്ല. അതിനുള്ള വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേരേട്ടോ. പൂച്ച നാണം കെട്ട് അതിൻ്റെ വീട്ടിലേക്ക് പോയി. അല്ലെങ്കിലും അർഹിക്കാത്തത് മോഹിച്ചാൽ മൂഞ്ചി പോകും. ഹാപ്പി ഡ്രോയിങ്, സനീഷ് ദിവാകരൻ.